നടി ആക്രമിക്കപ്പെട്ട കേസിൽ ജൂലൈ 31-നകം അന്തിമ വിധി പറയാൻ സുപ്രീംകോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ജൂലൈ 31-നകം അന്തിമ വിധി പറയാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം ലഭിക്കുമ്പോൾ കേസിൻ്റെ പോക്ക് എങ്ങോട്ട് എന്നുള്ളത് സ്വതന്ത്രമായി ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. 1 മാസത്തോളം ബാലചന്ദ്രകുമാറിനെ ക്രോസ് വിസ്താരത്തിന് വിധേയമാക്കി പ്രതിയുടെ അഭിഭാഷകൻ. വൃക്കരോഗിയായ ബാലചന്ദ്രകുമാർ ശാരീരിക അവശതകൾ അവഗണിച്ചുകൊണ്ട് ശാരീരിക അവശതകൾ വകവയ്ക്കാതെ ക്രോസ് വിസ്താരത്തിന് തയ്യാറായി. ബാലചന്ദ്രകുമാർ തൻ്റെ വാദത്തിൽ ഉറച്ചു നിന്നു. ബാലചന്ദ്രകുമാറിനെ കൺഫ്യൂഷനിലാക്കാൻ ദിലീപിൻ്റെ അഭിഭാഷകർ ശ്രമിച്ചെങ്കിലും ഒരു കാരണവശാലും ബാലചന്ദ്രകുമാർ തൻ്റെ മൊഴി മാറ്റിയില്ല. മാത്രമല്ല, സായി ശങ്കർ കൃത്യമായി മാപ്പുസാക്ഷിയാവുകയും വിചാരണ കോടതിക്ക് മുമ്പിൽ ദിലീപിൻ്റെ ഫോണിലെ പ്രധാന വിവരങ്ങൾ, പ്രധാന രഹസ്യങ്ങൾ ഫോർമാറ്റ് ചെയ്ത കാര്യം പറയുകയും ചെയ്തു. സായി ശങ്കറെ ക്രോസ് വിസ്താരം ചെയ്തെങ്കിലും സായി ശങ്കറും തൻ്റെ വാദത്തിൽ ഉറച്ചു നിന്നു. ആദ്യഘട്ടത്തിൽ കൂറുമാറിയ സാക്ഷി സാഗർ വിൻസെൻ്റ് പശ്ചാത്താപ വിവശനായി തിരിച്ചെത്തിയതും ദിലീപിന് തിരിച്ചടിയാണ്. ദിലീപിന് തിരിച്ചടിയല്ല എന്ന് ദിലീപിൻ്റെ ആരാധകർ, ദിലീപിൻ്റെ വൈതാളികർ പറയുന്നുണ്ടെങ്കിലും ദിലീപിന് യഥാർത്ഥത്തിൽ തിരിച്ചടി തന്നെയാണ്. ദിലീപിൻ്റെ നെഞ്ചകം പിളർന്നുകൊണ്ടാണ് ഓരോ സാക്ഷികളും എത്തിയത്. മഞ്ജു വാര്യർ അടക്കമുള്ള സാക്ഷികൾ ദിലീപിനെതിരെ നിർണായകമായ മൊഴി നൽകിയപ്പോൾ ബാലചന്ദ്രകുമാർ കോടതിയിൽ സമർപ്പിച്ച ശബ്ദരേഖയിലെ ശബ്ദങ്ങൾ മഞ്ജു വാര്യർ തിരിച്ചറിഞ്ഞപ്പോൾ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അത് ആകെ മൊത്തം തിരിച്ചടിയായി മാറി. തിരിച്ചടിയില്ല, ദിലീപിന് തിരിച്ചടിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ദിലീപിന് തിരിച്ചടി എന്ന് പറയുന്നതിനെ വിമർശിച്ചുകൊണ്ട് ദിലീപിൻ്റെ ആരാധകരും ദിലീപിൻ്റെ വാഴ്ത്തുപാട്ടുകാരും ഒക്കെ രംഗത്ത് എത്തുന്നുണ്ടെങ്കിലും ദിലീപിന് തിരിച്ചടി തന്നെയാണെന്ന് നിയമം അറിയാവുന്ന ആർക്കും മനസ്സിലാകും. ഇനിയുള്ളത് വിധിയുടെ നാളുകളാണ്. ഇനിയുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ക്രോസ് വിസ്താരമാണ്, ബൈജു പൗലോസിൻ്റെ ക്രോസ് വിസ്താരമാണ്. 1 മാസം നീണ്ടു നിൽക്കും ആ ക്രോസ് വിസ്താരം. അത് തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ബൈജു പൗലോസും തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുമെന്നും രാമൻപിള്ളയുടെ കുശാഗ്ര ബുദ്ധിയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ ബൈജു പൗലോസിന് കാലിടറില്ലെന്നും ഉറപ്പാണ്. കാരണം നട്ടെല്ലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ബൈജു പൗലോസ്. കേരളം കണ്ടിട്ടുള്ള പോലീസുകാരിൽ ബഹുമാന്യനായ അന്വേഷണ ഉദ്യോഗസ്ഥൻ, മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ. എത്ര ഉന്നതനായാലും തൻ്റേതായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ബൈജു പൗലോസിൻ്റെ ശക്തമായ പോരാട്ടമാണ് ദിലീപിനെ പുറത്തു കൊണ്ടുവന്നത്, ദിലീപെന്ന കുറ്റവാളിയെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ നിർത്തിയത്, പൊതുജന വിചാരണയ്ക്ക് വിധേയമാക്കിയത്. യഥാർത്ഥത്തിൽ കോടതിയിൽ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദിലീപിനെ പൊതുജനം വിചാരണ ചെയ്തു കഴിഞ്ഞു. അതിജീവിതയ്ക്ക് വേണ്ടി കോഴിക്കോടും കൊച്ചിയിലും ഒക്കെ നടന്ന സമരങ്ങൾ, ഒക്കെ നടന്ന ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങൾ ഒക്കെ ജനം അതിജീവിതയ്ക്കൊപ്പം എന്നതിന് തെളിവാണ്. എന്തായാലും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇരുമ്പഴി എണ്ണാനുള്ള യോഗമാണ് കാണുന്നത്, ജയിലിലേക്ക് പോകാനുള്ള യോഗം. ഇനി ദിലീപിന് ഒരു തിരിച്ചു വരവുണ്ടാകുമോ എന്നത് തീരുമാനിക്കേണ്ടത് ദൈവമാണ്. പക്ഷേ ദൈവത്തിൻ്റെ നീതി പോലും ദിലീപിന് എതിരാണ്. ഞങ്ങളത് ഇന്നലെ ഒരു സ്റ്റോറിയിൽ പുറത്തു വിട്ടിരുന്നു. ദൈവത്തിൻ്റെ നീതി പോലും ദിലീപിന് എതിരാണ്. ദിലീപിന് ഇനി കാരാഗ്രഹവാസം.